തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ 12ാം തീയതി സംഘടിപ്പിക്കുന്ന ദൂരദർശൻ മാർച്ചിന്റെ പ്രചരണാർത്ഥം നടത്തുന്ന മധ്യമേഖലാ ജാഥയ്ക്ക് എടപ്പാളിൽ സ്വീകരണം നൽകി. തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക, പദ്ധതിയെ തകർക്കുന്ന നിയമവിരുദ്ധ ഉത്തരവുകൾ പിൻവലിക്കുക, തൊഴിൽ ദിനങ്ങൾ 200 ആക്കുക, കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, കൃഷിയും ക്ഷീരവികസനവും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾക്കൊള്ളിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഒക്ടോബർ മാസം 12ാം തീയതി മുതൽ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ദൂരദർശൻ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇതിന്റെ പ്രചരണത്തിനായി 3 ജാഥകളാണ് ജില്ലയിൽ പര്യടനം നടത്തുന്നത്. ഈ തൊഴിലാളികൾ ഒരു സ്വകാര്യ മുതലാളിക്ക് പണിയെടുക്കുകയാണെങ്കിൽ 600 രൂപ കൂലി വാങ്ങാം. ആ 600 രൂപ കൂലി ഒഴിവാക്കി ഈ 311 നോക്കുമ്പോൾ ഒരു കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി ഇതിനൊരു പരിരക്ഷയുണ്ട് എന്നത് കൊണ്ട് അത് കേന്ദ്ര ഗവൺമെന്റ് കാണാതെ പോകാൻ കഴിയും. എന്നാൽ ഇന്ന് കാണുന്നത് ഈ തൊഴിലാളികളെ മുഴുവൻ തന്നെ ഇന്ത്യൻ കോർപ്പറേറ്റ് മുതലാളിമാർക്കും അതുപോലെ തന്നെ വലിയ വലിയ ഭൂവുടമകൾക്കും കൊണ്ട് പ്രണയം വെക്കുന്ന രീതിയിലേക്കുള്ള പുതു നിയമമാണ് ഇന്ത്യൻ ഭരണാധികാരി നരേന്ദ്രമോദി എടുക്കുന്ന സമീപനം. ഇന്ത്യയുടെ ഖജനാവിൽ നിന്ന് ലക്ഷക്കണക്കിന് കോടി രൂപ ഇന്ത്യയിലെ സ്വകാര്യ മുതലാളിക്ക് എഴുതി തള്ളുന്നു. അതുപോലെ തന്നെ ആവശ്യമുള്ള പൊതുസ്ഥാപനങ്ങൾ വിറ്റഴിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ പാവപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളിക്ക് എന്താ 10, 25, 10, 400 കൊടുക്കാൻ മടി കാണിക്കുന്നത്? എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വി പി അയ്യപ്പൻ നയിക്കുന്ന മധ്യമേഖലാ ജാഥയ്ക്ക് എടപ്പാൾ അംശകച്ചേരിയിൽ സ്വീകരണം നൽകി. വൈസ് ക്യാപ്റ്റൻ കെ പ്രഭാകരൻ, പോക്കർ ഖദീജ തുടങ്ങിയവർ സംസാരിച്ചു. പി വി ലീല സ്വാഗതവും എൻ ഷീജ അധ്യക്ഷതയും വഹിച്ചു. ക്ഷമ റഫീഖ് നന്ദി പറഞ്ഞു. എൻ സി വി ന്യൂസ് എടപ്പാൾ. നൂതൻ ഫാൻസി ഓർണമെന്റ്സും കോസ്മെറ്റിക് കളക്ഷൻ, ന്യൂബോൺ ബേബി ഐറ്റംസിന്റെ എക്സ്ക്ലൂസീവ് കൗണ്ടറുകളുമായി കൽപ്പക വെഡിംഗ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.